പ്രിയ ശാലോം പ്രേക്ഷകരെ, ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. നാം വീണ്ടും ഒരു ഡിസംബറിലേക്ക് കൂടി കടന്നു വന്നിരിക്കുന്നു. നമുക്കറിയാം, ഡിസംബർ പൊതുവെ നാടും നഗരവും വ്യക്തികളും ഇടവകയുമൊക്കെ പിറവിത്തിരുനാളിന് വേണ്ടി ഒരുങ്ങുന്ന ദിനങ്ങളാണ്. നാമും പിറവിത്തിരുനാളിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എല്ലായിടത്തും തന്നെ പുൽക്കൂടുകൾ ഒരുങ്ങിക്കഴിഞ്ഞു. വീടുകളിലായും ഇടവകകളിലായുമൊക്കെ നാം പുൽക്കൂടുകൾ ഒരുക്കുന്ന തിരക്കുകളിലൊക്കെയാണ്. നഗരങ്ങളിലേക്ക് ചെന്നു കഴിയുമ്പോൾ വാണിജ്യ സ്ഥാപനങ്ങളൊക്കെ തന്നെ ആടയാഭരണങ്ങൾ അണിഞ്ഞ്, അലങ്കാരങ്ങൾ അണിഞ്ഞ് വളരെ സന്തോഷപൂർവ്വം സ്വീകരിക്കാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുകയാണ്. ഉണ്ണി ഈശോയെ സ്വീകരിക്കാൻ വാണിജ്യ സ്ഥാപനങ്ങൾ പോലും ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. എന്തിനേയും വാണിജ്യവൽക്കരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണല്ലോ നാം ജീവിക്കുക. അതുകൊണ്ട് പിറവിത്തിരുനാളിനെയും വാണിജ്യ സ്ഥാപനങ്ങൾ ശരിക്ക് ആഘോഷിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം കടന്നുപോകുന്നത്. ഈ ക്രിസ്തുമസ് കാലത്ത് അതുമായി ബന്ധപ്പെട്ട ചില ചിന്തകൾ പങ്കുവയ്ക്കാം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, റോമാ സാമ്രാജ്യത്തിൻ്റെ ഭരണചരിത്രത്തിലെ ഒരു മഹാസംഭവം എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന കാനേഷുമാരിയുടെ പശ്ചാത്തലത്തിലാണ് വിശുദ്ധ ലൂക്കോസ് സുവിശേഷകൻ യേശുവിൻ്റെ പിറവികഥ വിശദീകരിക്കുന്നത്. നമുക്കറിയാം, അപ്പോൾ റോമാ സാമ്രാജ്യത്തിൻ്റെ ഭരണാധികാരിയായിരുന്ന അഗസ്റ്റസ് സീസർ നികുതി നിർണയം ലക്ഷ്യമാക്കിയാണ് അവിടെ ജീവിച്ചിരുന്ന എല്ലാ ജനങ്ങളും എല്ലാവരും അവരവരുടെ പിതൃനഗരങ്ങളിൽ ചെന്ന് പേരെഴുതിക്കണം എന്നൊരു വിളംബരം പുറപ്പെടുവിക്കാനിട വരുന്നു. ഈ വിളംബരത്തിൻ്റെ ഭാഗമായിട്ടാണ് വിശുദ്ധ യോസേപ്പിതാവും മറിയവും കൂടി നസറത്തിൽ നിന്ന് ഏതാണ്ട് 90 മൈൽ ദൂരെയുള്ള ബേദ്ലഹേമിലേക്ക് കടന്നു ചെല്ലാനിട വരുന്നതും. അവിടെ വെച്ചാണ് മറിയത്തിന് ഈറ്റുനോവ് ആരംഭിക്കുന്നത്. ഇതൊക്കെ ചരിത്രപരമായി തെളിയിക്കപ്പെട്ടിട്ടുള്ള വസ്തുതകളല്ലെങ്കിൽ പോലും നമുക്കറിയാം, മീഖാപ്രവാചകൻ നേരത്തെ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, യൂദായിലെ ബേദ്ലഹേമേ, ഇസ്രായേലിനെ ഭരിക്കേണ്ടവൻ നിന്നിൽ നിന്നായിരിക്കും പുറപ്പെടുക. ആ ഒരു പ്രവചനത്തിൻ്റെ പൂർത്തീകരണമായി ഈ വിളംബരത്തെയും അഗസ്റ്റ് സീസറിൻ്റെ ഈ സെൻസസിനെയും ഒക്കെ വായിച്ചെടുക്കുകയാവും കൂടുതൽ യുക്തി എന്ന് കരുതുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഏതായാലും യോസേപ്പിതാവും മറിയവും കൂടി ബേദ്ലഹേമിലെത്തുന്നു. ബേദ്ലഹേമിലെത്തുന്ന ഇവരെ സംബന്ധിച്ചിടത്തോളം ബേദ്ലഹേമിലെത്തി കഴിയുമ്പോഴാണ് മറിയത്തിന് അവിടെ വെച്ച് ഈറ്റുനോവ് ആരംഭിക്കുക. ഈറ്റുനോവ് ആരംഭിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ അവർ സുരക്ഷിതമായ ഒരിടം തീർച്ചയായും തേടിയിട്ടുണ്ടാകണം. അതുകൊണ്ടാണ് ലൂക്കോസ് സുവിശേഷകൻ, ലൂക്കോസിൻ്റെ സുവിശേഷം അതിൻ്റെ 2:7 വാക്യത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തി വയ്ക്കുന്നുണ്ട്, അവർക്ക് സത്രങ്ങളിലെങ്ങും ഇടം ലഭിച്ചില്ല എന്ന് തന്നെയാണ് അവിടെ രേഖപ്പെടുത്തി വയ്ക്കുക. സത്രങ്ങളിലെങ്ങും അവർക്ക് ഇടം ലഭിച്ചില്ല. നോക്കുക സഹോദരങ്ങളെ, അപ്പോൾ ഒത്തിരി സത്രങ്ങളുടെ വാതിലുകളിൽ മുട്ടി വിളിച്ചിട്ടും ഇടം ലഭിക്കാതെയാണ് ഒടുവിൽ ഒരു പുൽത്തൊഴുത്തിൽ ഉണ്ണി ഈശോയ്ക്ക് പിറവി കൊള്ളേണ്ടി വന്നത് എന്ന് നാം വായിച്ചെടുക്കേണ്ടതുണ്ട്. അതിലൂടെ 2:7 നമ്മൾ ഇങ്ങനെയാണ് വായിക്കുക, അവരെ പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തി, കാരണം സത്രങ്ങളിൽ അവർക്ക് ഇടം ലഭിച്ചില്ല. അപ്പോൾ നാം ഈ പിറവി തിരുനാളിലേക്ക് കടന്നു വരുമ്പോൾ ധ്യാനിക്കേണ്ട ചിന്തകളിലൊന്ന് ഞാൻ കരുതുന്നു, സത്രങ്ങളിലെങ്ങും ഇടം ലഭിക്കാതിരുന്ന ഒരുവൻ്റെ പിറവി തിരുനാളാണ് നാം ആഘോഷിക്കുന്നത്. എന്താണിവിടെ സത്രമെന്ന് ഒന്ന് വ്യാഖ്യാനിക്കപ്പെടേണ്ടതുണ്ട് എന്ന് ഞാൻ കരുതുകയാണ്. സത്രം എന്ന വാക്ക് തന്നെ മലയാളത്തിലേക്ക് ഭാഷാന്തരം ചെയ്യുമ്പോൾ സുരക്ഷിതമായ ഒരിടമെന്നോ മുറിയെന്നോ വീട് എന്നോ ഒക്കെ ഭാഷാന്തരം ചെയ്യാവുന്ന പദമാണ് അവിടെ പ്രയോഗിച്ചിട്ടുള്ളതെന്നാണ് വേദപണ്ഡിതന്മാർ പറയുക. അപ്പോൾ തീർച്ചയായും സുരക്ഷിതമായ ഒരിടത്ത് പ്രസവിക്കണമെന്ന് തന്നെയാണ് മറിയവും യോസേപ്പിതാവും ആഗ്രഹിച്ചിട്ടുണ്ടാവുക. പക്ഷേ സുരക്ഷിതമായ ഒരിടങ്ങളിലും അവർക്ക് ഇടം കിട്ടാതെ വന്നതുകൊണ്ടാണ് പുൽത്തൊഴുത്തിൽ അവന് പിറക്കാനിട വന്നത്. അപ്പോൾ സഹോദരങ്ങളെ, ഈ ക്രിസ്തുമസ് കാലവുമായി ബന്ധപ്പെട്ട് ഒന്നാമതായി നമുക്ക് കിട്ടുന്ന ഒരു ചിന്ത ഇത് തന്നെയാണ്. സത്രങ്ങളിലെങ്ങും സുരക്ഷിതമായ ഇടങ്ങളിലെങ്ങും സുരക്ഷിതത്വം കിട്ടാതിരുന്നത് കൊണ്ട് പുൽത്തൊഴുത്തിൽ പിറന്നവൻ്റെ പിറവി തിരുനാളാണ് നാം ആഘോഷിക്കുക. നോക്കുക, ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു, സത്രം എന്നതിന് സുരക്ഷിതമായ ഇടമെന്നാണ് അർത്ഥം. സുരക്ഷിതത്വത്തിൻ്റെ എല്ലാ സത്രങ്ങളും നഷ്ടപ്പെടുന്നവൻ്റെ പിറവി തിരുനാൾ, ഇതാണ് നാം ആഘോഷിക്കാനായി ഒരുങ്ങുന്നത്. നോക്കുക, അപ്പോൾ നമുക്ക് ചുറ്റും നമ്മുടെ ജീവിതത്തിലും സത്രങ്ങളൊക്കെ നഷ്ടപ്പെട്ടവരുടെ വലിയൊരു സമൂഹം നമുക്ക് ചുറ്റിലും ജീവിക്കുന്നില്ലേ? അവരെയും നാം യഥാർത്ഥത്തിൽ ഈ പിറവി തിരുനാളിനോടനുബന്ധിച്ച് നാം കാണേണ്ടതില്ലേ? ജീവിതത്തിലെ സുരക്ഷിതത്വത്തിൻ്റെ സത്രങ്ങളെല്ലാം നഷ്ടപ്പെട്ടവർ, പ്രത്യേകിച്ചും ഈ ഒരു കാലഘട്ടത്തിൽ നാം വളരെ ഗൗരവപൂർവ്വം അവരിലേക്ക് കടന്നു ചെല്ലേണ്ടതുണ്ട് എന്ന് ഞാൻ കരുതുകയാണ്. ജീവിതത്തിൻ്റെ ഈ കാലത്തിൻ്റെ വലക്കണ്ണികളിൽ കുരുങ്ങി സ്വയം തോൽക്കുന്നവരും സ്വയം തോൽപ്പിക്കപ്പെടുന്നവരും,
ഇവരുടെയൊക്കെ ജീവിതത്തിൻ്റെ ഗദ്ഗതങ്ങളിലേക്ക് കൂടി ഇറങ്ങിച്ചെല്ലാൻ ഈ പെരുന്നാൾ ആഘോഷം, ഈ തിരുനാൾ ആഘോഷം നമുക്ക് മുഖാന്തിരമായി മാറേണ്ടതുണ്ട് എന്ന് ഞാൻ കരുതുകയാണ്. അപ്പോൾ ആ പുൽത്തൊഴുത്തിൽ മഞ്ഞ് പെയ്യുന്ന ഈ ഡിസംബറിൽ നാം ക്രിസ്തുമസിന് വേണ്ടി ഒരുങ്ങുമ്പോൾ, ക്രിസ്തുമസിന് വേണ്ടി കരുതി വയ്ക്കുമ്പോൾ, തീർച്ചയായും ഈ വേദനകളിലേക്ക് കൂടി കടന്നു ചെല്ലാൻ നമുക്ക് കഴിയണം എന്നാണ് ഞാൻ സൂചിപ്പിക്കുക. സഹോദരങ്ങളെ, എല്ലാ സങ്കടങ്ങളുടെയും ഉള്ളിലേക്ക് കടന്നു ചെല്ലാൻ, ചിതറിയവരുടെയും ചിതറിക്കപ്പെട്ടവരുടെയും സങ്കടങ്ങളിലേക്ക്, അവരുടെ ദുഃഖങ്ങളിലേക്ക് കൂടി കടന്നു ചെല്ലാൻ, ഇങ്ങനെ ഇങ്ങനെ എല്ലാ സത്രങ്ങളും നഷ്ടമാകുന്നവർക്കുള്ള ഒരു സന്തോഷത്തിൻ്റെ സദ്വാർത്തയായി നമ്മുടെ പിറവി തിരുനാൾ ആഘോഷങ്ങൾ കൂടി മാറണമെന്നാണ് ഞാൻ സൂചിപ്പിക്കുക. പക്ഷേ പലപ്പോഴും നമ്മൾ ഇന്ന് ആഘോഷിക്കുകയും ഇങ്ങനെയൊക്കെയാണോ, നാം ഒന്ന് ധ്യാനിക്കേണ്ടതാണെന്ന് ഞാൻ കരുതുകയാണ്. കാരണം നമ്മളിന്ന് പലപ്പോഴും ഈ ആഘോഷങ്ങളുടെ കെട്ടുകാഴ്ചകളിൽ നിൽക്കുന്നതല്ലാതെ, ആഘോഷങ്ങളുടെ തിമിർപ്പുകളിൽ നിൽക്കുന്നതല്ലാതെ, പലപ്പോഴും ക്രിസ്തുവില്ലാത്ത ക്രിസ്തുമസ് ആഘോഷിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ മാറിപ്പോയിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ്, കാരണം നമുക്ക് ഇന്ന് പലപ്പോഴും ഈ അലങ്കാരണങ്ങളും നക്ഷത്ര വിളക്കുകളും പുൽത്തൊഴുത്തുകളും മാത്രമേയുള്ളൂ. ക്രിസ്തുവിൻ്റെ സാന്നിധ്യം നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നില്ല. അവൻ നമ്മളോട് കൂടെയുള്ള ഒരു ദൈവമാണ് എന്ന് പറയുന്നുവെങ്കിൽ അവൻ്റെ സാന്നിധ്യം നമ്മളോട് കൂടെ ഉണ്ടായിരിക്കണം. അതുകൊണ്ടാണ് മറിയത്തിന് കൊടുക്കുന്ന അരുളപ്പാടിലൂടെ മത്തായിയുടെ സുവിശേഷം അതിൻ്റെ 1-ാം അധ്യായം അതിൻ്റെ 23-ാമത്തെ വാക്യത്തിലൂടെ നമ്മളോട് ഇപ്രകാരം പറയുന്നുണ്ട്, ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള എമ്മാനുവൽ എന്നവൻ വിളിക്കപ്പെടും. ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള എമ്മാനുവൽ, നമ്മോടുകൂടെ നിതാന്തമായുള്ള ഒരു ദൈവ സാന്നിധ്യമാണ് യഥാർത്ഥത്തിൽ പുൽത്തൊഴുത്തിൽ പിറക്കുന്ന ക്രിസ്തു. അപ്പോൾ സഹോദരങ്ങളെ, ഈ ആഘോഷത്തിൻ്റെ വേളകളിലും യഥാർത്ഥത്തിൽ നമ്മോടുകൂടെ ആരുണ്ടായിരിക്കണം? ക്രിസ്തുവിൻ്റെ സാന്നിധ്യമുണ്ടായിരിക്കണം. നാം ഒരു നിമിഷം ഇതൊന്ന് ചിന്തിക്കേണ്ടതല്ലേ? ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചു, വാണിജ്യ സ്ഥാപനങ്ങളാണ് ഇന്ന് ഏറ്റവും കൂടുതൽ നക്ഷത്ര വിളക്കുകൾ തൂക്കിയിട്ടുള്ളത്, ഏറ്റവും വലിയ പുൽത്തൊഴുത്തുകൾ ഉണ്ടാക്കിയിട്ടുള്ളത് വാണിജ്യ സ്ഥാപനങ്ങളാണ്. ഈ നഗരത്തിൽ നിന്ന് എൻ്റെ ഗ്രാമത്തിലേക്ക് യാത്ര ചെയ്യവേ ഞാൻ ശ്രദ്ധിച്ചപ്പോൾ വലിയ ബാർ ഹോട്ടലുകളുടെ മുമ്പിലാണ് ഏറ്റവും കൂടുതൽ നക്ഷത്ര വിളക്കുകൾ തൂക്കിയിട്ടുള്ളത്. ഇന്ന് നമുക്ക് ക്രിസ്തുമസ് ആഘോഷിക്കണമെന്നുണ്ടെങ്കിൽ, ഇന്ന് ഈ പിറവി തിരുനാളുകൾ നമുക്ക് ആഘോഷിക്കണമെന്നുണ്ടെങ്കിൽ, ഇത്തരം ആർഭാടങ്ങളില്ലാതെ വയ്യ എന്നതിലേക്ക് നാം മാറിപ്പോയിക്കൊണ്ടിരിക്കുന്നു. ഇത്തരം ആർഭാടങ്ങളിലേക്ക് നമ്മൾ വഴുതിപ്പോയിക്കൊണ്ടിരിക്കുന്നു. ഇതുകൊണ്ടാണ് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചത്, ക്രിസ്തുവില്ലാത്തൊരു ക്രിസ്തുമസായി നമ്മളുടെ ആഘോഷങ്ങൾ മാറി തീർന്നുകൊണ്ടിരിക്കുന്നു. ഞാനിങ്ങനെ ഒരു സംഭവം ഒരിക്കൽ വായിച്ചിട്ടുണ്ട്. വളരെ സമ്പന്നയായ ഒരു വീട്ടമ്മ, വളരെ സമ്പന്നയാണവർ. അവർ ഒരിക്കൽ നഗരത്തിലെ വളരെ പ്രശസ്തമായ ഒരു 5-നക്ഷത്ര ഹോട്ടലിൽ ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് കൂടിയിരിക്കുകയാണ്. വിഭവസമൃദ്ധമായ വിഭവങ്ങൾ മേശപ്പുറത്ത് വിളമ്പിയിരിക്കുന്നു. ചുറ്റും അവരുടെ സുഹൃത്തുക്കൾ 3-4 പേരുണ്ട്. എല്ലാവരും കൂടി കൂടെയിരുന്ന് ആഘോഷമായി ഭക്ഷണം ആസ്വദിക്കുകയാണ്. കൂടെ നല്ല തമാശകൾ പറയുന്നുണ്ട്, പൊട്ടിച്ചിരിക്കുന്നുണ്ട്. ഇവർ ആസ്വദിച്ച് തന്നെയാണ് ഭക്ഷണം കഴിക്കുക. അപ്പോഴാണ് ഈ ഭക്ഷണത്തിനിരിക്കുന്ന സഹോദരിയുടെ 2 സുഹൃത്തുക്കൾ ഈ ഹോട്ടലിലേക്ക് കടന്നു വരിക. അവർ ഇവളെ കണ്ട് അത്ഭുതപ്പെട്ട് ഇവളോട് ചോദിക്കുന്നു, എന്തേ ഇവിടെ നിങ്ങളിങ്ങനെ അപ്രതീക്ഷിതമായി നമ്മൾ തമ്മിൽ കാണാനിട വന്നതിൽ ഉള്ള സന്തോഷമൊക്കെ പങ്കുവെച്ചിട്ടിട്ട് എന്താണിന്ന് വിശേഷം? എന്തേ ഈ 5-നക്ഷത്ര ഹോട്ടലിൽ ഇത്ര വലിയൊരു ഡിന്നറിന് വേണ്ടി നിങ്ങൾ ഒരുങ്ങുന്നു എന്ന് ചോദിച്ചപ്പോൾ ഈ സ്ത്രീ പറഞ്ഞ മറുപടി ഇപ്രകാരമാണത്രേ, ഇന്നെൻ്റെ മോൻ്റെ ബർത്ത്ഡേയാണ്, അതുകൊണ്ട് ഞാൻ എൻ്റെ സുഹൃത്തുക്കൾക്ക് ഉറ്റമിത്രങ്ങൾക്കൊരു ട്രീറ്റ് കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഇവരെയൊക്കെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്. അതുകൊണ്ട് ഞങ്ങളിത് ആസ്വദിക്കുകയാണ്. അപ്പോൾ സുഹൃത്തിനെ കൂടി ഈ വിരുന്നിലേക്ക് ക്ഷണിക്കുന്നു, കസേര വലിച്ചിട്ട് അവരെ കൂടി കൂടെ ഇരുത്തുന്നു. കൂടെ ഇരുത്തി വിഭവങ്ങളൊക്കെ പങ്കുവെക്കുന്നതിനിടയിൽ കടന്നു വന്ന ഈ സ്ത്രീ ചോദിക്കുന്നു, മോൻ്റെ ബർത്ത്ഡേയാണ് എങ്കിൽ ഈ ആഘോഷത്തിൽ എനിക്കും പങ്കു എടുക്കുന്നതിൽ താല്പര്യമുണ്ട്, മോൻ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കേണ്ടേ, എവിടെ മോൻ? അപ്പോൾ ഉടനെ ഈ സ്ത്രീയുടെ ഉത്തരം ഇപ്രകാരമാണ്, മോൻ അവൻ ഭയങ്കര കുസൃതിക്കാരനാണ്, അവൻ ഭയങ്കര ശല്യക്കാരനാണ്, അവനെ കൊണ്ട് വന്നാൽ എനിക്കൊരിക്കലും ഇതാ ഈ ഡിന്നർ എനിക്ക് ആസ്വദിക്കാനാവില്ല, അതുകൊണ്ട് അവനെ ഞാൻ സെർവൻറ്റിൻ്റെ അടുത്താക്കിയിട്ടാണ് കൂട്ടുകാരുമൊത്ത് ഞാൻ ഈ ഹോട്ടലിലേക്ക് പോകുന്നത്. നോക്കുക സഹോദരങ്ങളെ, നമ്മൾ ഈ സുഹൃത്ത് പറയുന്ന വാക്കുകൾ നോക്കുക. ശല്യക്കാരനായ കുഞ്ഞിനെ സെർവൻറ്റിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് നാം ഈ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി ഹോട്ടലിൽ ഒത്തുകൂടുന്നു. ഇതാണ് പലപ്പോഴും നമ്മളുടെ ആഘോഷങ്ങളിൽ സംഭവിക്കുന്ന ഒരു വിപര്യം. ഇതാണ് നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന വിപര്യം. മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കവിയായ പൂന്താനത്തിൻ്റെ കവിത നാം വായിച്ചിട്ടുണ്ടല്ലോ. പൂന്താനം ഇപ്രകാരം തന്നെയാണ്, പൂന്താനത്തെക്കൊണ്ട് കവിത എഴുതിച്ചതുപോലും ഇത്തരമൊരു ഗദ്ഗതമാണ്, ഇത്തരമൊരു ദുഃഖമാണെന്നാണ് നാം വായിക്കുക.
അറ്റുനോറ്റിരുന്ന് ഉണ്ടായ ഒരു ഉണ്ണി. ഈ ഉണ്ണിയുടെ പിറന്നാളിന് വലിയ സദ്യയൊക്കെ ഒരുക്കി ഒത്തിരി പേർ ആഘോഷത്തിന് പങ്കുചേരാൻ വേണ്ടി എത്തി, സമ്മാനങ്ങളുമായി എത്തി. ആഘോഷങ്ങളുടെ തിമിർപ്പുകൾക്കിടയിൽ തൊട്ടിലിൽ കിടന്ന കുഞ്ഞ് സമ്മാന കൂമ്പാരങ്ങൾക്കടിയിൽ മൃതമായി പോയതറിയാതെ ആഘോഷങ്ങളിൽ മുങ്ങി നടന്ന പൂന്താനത്തിൻ്റെ സപത്നി. സമയമേറെ കഴിഞ്ഞാണ് കുഞ്ഞിനെ ചെന്ന് നോക്കുമ്പോൾ സമ്മാന കൂമ്പാരങ്ങൾക്കടിയിൽ മൃതമായി കിടക്കുന്ന കുഞ്ഞിനെയാണ് കാണുക. അതാണ് ആ ദുഃഖമാണ്, ആ അനവത്യ ദുഃഖമാണ് യഥാർത്ഥത്തിൽ പൂന്താനത്തെ കൊണ്ട് ജ്ഞാനപാന എന്നൊരു കാവ്യം എഴുതിച്ചതെന്ന് പോലുമാണ് പണ്ഡിതന്മാർ പറയുക. നോക്കുക, ഇന്നും നമ്മുടെ ആഘോഷങ്ങളിലും നമ്മുടെ ഉത്സവങ്ങളിലും ഇത്തരമൊരവസ്ഥ സംജാതമാകുന്നുണ്ടോ? ക്രിസ്തുവില്ലാത്ത ഒരു ക്രിസ്തുമസിലേക്കാണോ നാം കടന്നു ചെല്ലുക? ക്രിസ്തുവില്ലാത്ത ഒരു ക്രിസ്തുമസിലേക്കാണോ നാം കടന്നു ചെല്ലുക? തീർച്ചയായും ഇത് നാം ധ്യാനിക്കേണ്ട ഒരു ചിന്തയാണ് എന്ന് ഞാൻ കരുതുകയാണ്. കാരണം കർത്താവ് വളരെ വ്യക്തമായി വചനത്തിലൂടെ നമ്മളോട് പറയുന്നു, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നു എങ്കിൽ എൻ്റെ കൽപ്പനകൾ പാലിക്കും. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നു എങ്കിൽ എൻ്റെ കൽപ്പനകൾ പാലിക്കും. അവൻ്റെ കൽപ്പനകളിൽ നിന്ന്, അവൻ്റെ വചനത്തിൻ്റെ ആഴമായ അവബോധങ്ങളിൽ നിന്ന്, ആ അവബോധങ്ങളിൽ നിന്ന് മാത്രമാകട്ടെ നമ്മളുടെ എല്ലാ ആഘോഷങ്ങളും. അതുകൊണ്ട് ഒന്നാമതായി ഞാൻ പങ്കുവെച്ച ഒരു ചിന്ത ഇത് മാത്രമാണ്. സഹോദരങ്ങളെ, നാം പിറവിത്തിരുന്നാൾ ആഘോഷിക്കാൻ വേണ്ടി ഒരുങ്ങുമ്പോൾ നാം ഒന്ന് ചിന്തിച്ചിരിക്കേണ്ടതുണ്ട്. സത്രങ്ങളിലെങ്ങും ഇടം ലഭിക്കാതിരുന്ന ഒരുവൻ്റെ പിറവിത്തിരുന്നാളാണ് നാം ആഘോഷിക്കുക. ജീവിതത്തിലെ സുരക്ഷിതത്വത്തിൻ്റെ എല്ലാ സത്രങ്ങളും നഷ്ടപ്പെട്ടു പോയ ഒട്ടു വളരെ പേർ നമുക്ക് ചുറ്റുമുണ്ട്. അവരുടെ സങ്കടങ്ങളോട് പങ്കുചേരാം. ആ ചിതറിയവരോടും ചിതറിക്കപ്പെട്ടവരോടും ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് അവരുടെ സങ്കടങ്ങളിൽ പങ്കാളികളായി ആ തോൽക്കുന്നവരുടെയും തോൽപ്പിക്കപ്പെടുന്നവരുടെയും ഒക്കെ അവരുടെ തോളിൽ കൈയിട്ട് നിന്നുകൊണ്ട് സുരക്ഷിതത്വത്തിൻ്റെ എല്ലാ സത്രങ്ങളും നഷ്ടപ്പെട്ടു പോയ നമ്മളുടെ കൂട്ടായ്മയിൽ ചേർന്ന് നിൽക്കുന്ന എല്ലാവരുമായി എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ടാകട്ടെ നമ്മുടെ ക്രിസ്തുമസ് ആഘോഷങ്ങൾ. ഒന്നാമതായി നാം പങ്കുവയ്ക്കുന്ന ഒരു ചിന്ത അത് മാത്രമാണ്. രണ്ടാമതായി സഹോദരങ്ങളെ, ഞാൻ സൂചിപ്പിച്ചു, അതുവരെ യഹൂദ പാരമ്പര്യമനുസരിച്ച് നമുക്ക് അപ്രാപ്യമായി നിൽക്കുന്ന ഒരു ദൈവസങ്കല്പമാണ് ഉണ്ടായിരുന്നത് എങ്കിൽ, ഒരിക്കലും നമുക്ക് കടന്നു ചെല്ലാനാകാത്ത ഒരു ദൈവസങ്കല്പമാണ് ഉണ്ടായിരുന്നത് എങ്കിൽ, ദേവാലയത്തെ പോലും യഹൂദ രീതി അനുസരിച്ച് പലതായി തിരിച്ചിരുന്നത് നമുക്കറിയാം. വിശുദ്ധ സ്ഥലം, അതിവിശുദ്ധ സ്ഥലം, അതിവിശുദ്ധ സ്ഥലത്തേക്ക് വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് പുരോഹിതന് പ്രവേശനമുണ്ടാവുക. അതാകട്ടെ പുരോഹിതനെ അങ്ങോട്ട് കടത്തിവിടുക, മറ്റാർക്കും പ്രവേശനമില്ലാത്തത് കൊണ്ട് തന്നെ പുരോഹിതൻ്റെ ഉടലിലൊരു കയറ് കൂടി കെട്ടിയാണ്. അവിടെ വെച്ച് എന്തെങ്കിലും സംഭവിച്ചാൽ മറ്റാർക്കും പ്രവേശനമില്ല, അതുകൊണ്ട് വലിച്ചെടുക്കുന്നതിന് വേണ്ടി നോക്കുക. ആ വിശുദ്ധ സ്ഥലത്ത് കുടികൊള്ളുന്ന ആ ദൈവമെന്ന സാന്നിധ്യം, ഇതാ എമ്മാനുവേലായി നമുക്കിടയിൽ ഒരുവനായി നമ്മോടൊപ്പം വന്ന് ഒരു പുൽത്തൊഴുത്തിൽ വന്ന് പറഞ്ഞിരിക്കുന്നു. നമ്മോടൊപ്പം വന്ന് ഒരു പുൽത്തൊഴുത്തിൽ എന്ന് വെച്ചാൽ, സഹോദരങ്ങളെ, ഞാനിങ്ങനെയാണ് അതിനെ കാണുക. നമ്മുടെയൊക്കെ ഉൾത്തടങ്ങളിൽ എവിടെയൊക്കെയുള്ള ഒരു നിതാന്ത സാന്നിധ്യമായി, ഒരു ദൈവാവബോധമായി അവനെ നാം നിരന്തരം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇന്ന് മുതൽ ഇന്നലെ വരെ ദൈവമെന്നതെനിക്ക് അപ്രാപ്യമായിരുന്ന ഏതോ ഒരു സാധ്യതയായിരുന്നുവെങ്കിൽ, ഇന്ന് മുതൽ അവൻ എൻ്റെ ഉൾത്തടത്തിൽ കുടികൊള്ളുന്ന ഒരു നിത്യ ചൈതന്യമാണ് എന്ന തിരിച്ചറിവിലേക്ക് ഈ പിറവിത്തിരുന്നാൾ എന്നെ കൊണ്ടുവരുന്നു. അതാണ് രണ്ടാമതായി നാം പങ്കു. അതുകൊണ്ടാണ് നമ്മളോട് കൂടെ എപ്പോഴുമുള്ള ഒരു എമ്മാനുവേലിൻ്റെ സാന്നിധ്യമാണ് യഥാർത്ഥത്തിൽ ഈ പിറവിത്തിരുന്നാൾ എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. നമ്മളോട് കൂടെ എപ്പോഴുമുള്ള ഒരു ദൈവ സാന്നിധ്യം. അതുകൊണ്ട് തന്നെ അവൻ കാലിത്തൊഴുത്തിൽ പിറക്കുന്നു എന്ന് പറയുമ്പോൾ അവൻ നടന്നു പോകാത്ത സങ്കടങ്ങളുള്ള നാൾവഴികൾ ഏതെല്ലാം ഉണ്ട്, അതും നാം ഒന്ന് ധ്യാനിക്കേണ്ടതല്ലേ? തീർച്ചയായുമാണ് എന്ന് നാം തിരിച്ചറിയണം. അവൻ്റെ പിറവി കാലിത്തൊഴുത്തിലാണ്, കാലിത്തൊഴുത്തിൽ പിറന്നവൻ. ഇത് കഴിഞ്ഞ് നാം ജീവിതത്തിൽ നമ്മുടെ സങ്കടങ്ങളെക്കുറിച്ച്, നമ്മുടെ ദുഃഖങ്ങളെക്കുറിച്ച്, നമ്മുടെ ഭാരങ്ങളെക്കുറിച്ച് ഒത്തിരി ഒത്തിരി പങ്കുവയ്ക്കുമ്പോൾ നാം അവനിലേക്കൊന്ന് നോക്കുക, അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കുക. അവൻ നടന്നു പോകാത്ത ഏത് വഴികളുണ്ട് സങ്കടത്തിൻ്റെ, അവൻ കടന്നു പോകാത്ത ഏത് വഴികളുണ്ട് ദുരിതത്തിൻ്റെ, വഞ്ചനയുടെ കയ്പ്, പരിത്യക്തത, ക്രൂരമായ പീഡനങ്ങൾ ഏതാണ് അവൻ അനുഭവിക്കാത്തതുള്ളത്? എല്ലാം അവൻ അനുഭവിച്ച ആ നാൾവഴികളിലൂടെ, ആ നടവഴികളിലൂടെ മാത്രമേ നമുക്ക് നടക്കാനാവൂ. തിരിച്ചറിയേണ്ട രണ്ടാമത്തെ കാര്യം അതാണ്. പിറവി മുതൽ ക്രൂശാരോഹണം വരെ അവൻ നടന്നതിനപ്പുറമുള്ള സങ്കടത്തിൻ്റെ മറ്റൊരു വഴികളും നിനക്ക് പിന്നിടുവാനില്ല എന്ന ഒരു തിരിച്ചറിവ്. അതുകൊണ്ട് എല്ലാ സങ്കടങ്ങളോടൊപ്പവും എൻ്റെ എല്ലാ ദുഃഖങ്ങളോടൊപ്പവും എൻ്റെ കരം പിടിച്ച് നടക്കുന്ന, എനിക്ക് മുമ്പേ നടന്നുപോയ ഒരു ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട്, ക്രിസ്തുവിൻ്റെ സാന്നിധ്യമുണ്ട് എന്ന തിരിച്ചറിവാണ് ഈ പിറവി തിരുനാൾ നമുക്ക് നൽകേണ്ടത്. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു അപ്പച്ചൻ എന്നോട് ഒത്തിരി സങ്കടം പങ്കുവച്ചു. അപ്പച്ചൻ ഒത്തിരി
ഏറെ വെട്ടിപ്പിടിച്ചതാണ് മക്കൾക്ക് വേണ്ടി, ഏറെ അധ്വാനിച്ചതാണ്, ഏറെ പട്ടിണി കിടന്നതാണ്. മക്കളൊക്കെ ഇന്ന് അപ്പച്ചൻ്റെ അധ്വാനം കൊണ്ട് വളരെ നല്ല നിലയിലെത്തി, വളരെ നല്ല നിലയിലെത്തി. അപ്പച്ചൻ ചേർത്ത് പിടിച്ച ജീവിത പങ്കാളിയും വർഷങ്ങൾക്ക് മുമ്പ് അപ്പച്ചനെ വിട്ടുപോയി. രണ്ട് മക്കളെ കണ്ടാണ് അപ്പച്ചൻ വളർന്നത്. അപ്പച്ചൻ രണ്ട് മക്കളെ എല്ലാം കൊടുത്ത്, സർവസ്വവും കൊടുത്ത് വളർത്തിക്കൊണ്ടുവന്നു, വിദ്യാഭ്യാസം കൊടുത്തു. ഇപ്പോൾ അവർക്ക് നല്ല ജോലിയായി. പക്ഷേ ഇപ്പോൾ അവർക്ക് അപ്പച്ചനെ വയ്യ. എൻ്റെ മുമ്പിലിരുന്ന് ഈ പിതാവ് വെറുതെ പൊട്ടിക്കരയുകയാണ്. എൻ്റെ ഇടവകയിൽ ഒരു പിതാവാണ്. ഈ അപ്പച്ചൻ വെറുതെ പൊട്ടിക്കരയുകയാണ്. ഞാൻ എന്ത് ചെയ്യും മോനെ? എന്നോട് വിളിച്ച് ചോദിക്കുകയാണ്. എന്താ പറയുക? സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു, ഈ ഏകാന്തതയുടെ, ഈ പരിത്യക്തതയുടെ, ഈ നടവഴികളിലൂടെയൊക്കെ അപ്പച്ചന് മുമ്പേ ക്രിസ്തു നടന്നുപോയിട്ടുണ്ടല്ലോ. ആ ഒരു സ്വാന്തനം അപ്പച്ചൻ്റെ ഉള്ളിൽ നിറയട്ടെ. ഈ പിറവി തിരുനാൾ ഇതുപോലെ ഒരു സ്വാന്തനമായി നമ്മളുടെ ഉള്ളിലും നിറയേണ്ടതല്ലേ? തീർച്ചയായും അവൻ നടന്നുപോയതിനപ്പുറമുള്ള ഒരു വഴികളും നിനക്ക് പിന്നിടുവാനില്ല. ഒരു വഴികളും ആ പുൽത്തൊഴുത്തിലെ പിറവി മുതൽ ക്രൂശിലെ മരണം വരെ ഓരോ നടവഴികളിലും ഓരോ നാൾ വഴികളിലും തീർച്ചയായും തിരിച്ചറിയുക. ആ വഴികളിലൂടെ തന്നെയാണ് നമ്മളും നടന്നു പോവുക. സഹോദരങ്ങളെ, മൂന്നാമതായി മറ്റൊരു ചിന്ത കൂടി ഈ പിറവി തിരുനാൾ നമുക്ക് തരുന്നുണ്ട്. ലൂക്കോസിൻ്റെ സുവിശേഷം അനുസരിച്ച് അവനെ ആദ്യം തിരിച്ചറിയുന്നത്, എൻ്റെ പിറവി തിരുനാൾ ആദ്യം തിരിച്ചറിയുന്നത് ആട്ടിടയന്മാരാണെന്നാണ് പറയുക. മത്തായിയുടെ സുവിശേഷത്തിലാകട്ടെ, പൗരസ്ത്യ ദേശത്തുള്ള ജ്ഞാനികളാണ് അവൻ്റെ പിറവി തിരുനാൾ ആദ്യം തിരിച്ചറിയുന്നത്. അവൻ്റെ പിറവിയെക്കുറിച്ച് ആദ്യം സൂചന ലഭിക്കുന്നത് ജ്ഞാനികൾക്കാണ്. ജ്ഞാനികൾക്ക് അടയാളമായി കിട്ടിയ നക്ഷത്രത്തെ പിന്തുടർന്നാണ് അവർ ക്രിസ്തുവിനെ തേടിയെത്തുന്നത്. ആദ്യം അവർ എത്തുന്നത് ഹെരോദേസിൻ്റെ കൊട്ടാരത്തിലാണ്. ഹെരോദേസിൻ്റെ കൊട്ടാരത്തിലെത്തി അവിടെയല്ല എന്ന് തിരിച്ചറിഞ്ഞ് അവർ ആ പുൽത്തൊഴുത്തിൽ തന്നെ പിറന്നവൻ്റെ മുമ്പിലേക്ക് കടന്നു ചെന്ന് പുൽത്തൊഴുത്തിൽ പോയി പൊന്നും കുന്തുരുക്കവും മീറയും കാഴ്ചവെച്ച് അവനെ കുമ്പിട്ട് നമസ്കരിക്കുന്നു എന്ന് തന്നെയാണ് നമ്മൾ വായിക്കുക. നോക്കുക, പുൽത്തൊഴുത്തിൽ കിടക്കുന്ന ഇസ്രായേലിൻ്റെ അധിനാഥനെ ജ്ഞാനികളായിട്ടുള്ളവർ കുമ്പിട്ട് നമസ്കരിക്കുന്നു. അതുകൊണ്ട് തന്നെ മൂന്നാമത്തെ ഒരു ചിന്ത ഇതാണ് സഹോദരങ്ങളെ, ഒരുവൻ പിറക്കുന്നിടമല്ല അവൻ്റെ വില നിശ്ചയിക്കുക, ഒരുവൻ കിടക്കുന്നിടമല്ല അവൻ്റെ വില നിശ്ചയിക്കുക. സഹോദരങ്ങളെ, ഞാൻ വീണ്ടും ഒന്നുകൂടി ആവർത്തിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒരിക്കലും ജീവിതത്തിൻ്റെ സങ്കടങ്ങളിലോ ദാരിദ്ര്യ ദുഃഖത്തിലോ ഒക്കെ കഴിയുന്നതുണ്ടെങ്കിൽ സ്വന്തം താമസിക്കുന്ന ഭവനങ്ങളെ ഓർത്ത് ആകുലപ്പെടുന്ന, ഉത്കണ്ഠപ്പെടുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും തിരിച്ചറിയുക, ഇവിടെ ഈ ജ്ഞാനികളായിട്ടുള്ളവർ പുൽത്തൊഴുത്തിൽ കിടക്കുന്ന ക്രിസ്തുവിൻ്റെ സമീപത്ത് വന്ന് അവനെ കുമ്പിട്ട് നമസ്കരിക്കുന്നു എന്ന് തന്നെ നമ്മൾ വായിക്കുന്നു. ആരും ഒരിക്കലും കിടക്കുന്നിടമല്ല അവൻ്റെ വില നിശ്ചയിക്കുക, ഒരുവനും പിറക്കുന്നിടമല്ല അവൻ്റെ വില നിശ്ചയിക്കുക. അവൻ്റെ വില നിശ്ചയിക്കുന്നത് കർത്താവാണ്, ദൈവമാണ് അവൻ്റെ വില നിശ്ചയിക്കുക. ദൈവം തരുന്ന വിലയാണ് സഹോദരങ്ങളെ എനിക്കും നിനക്കുമുള്ളത്. അവൻ്റെ സന്നിധിയിലെ ആ വിലയ്ക്ക് വേണ്ടിയാണ്, ആ വിലയുടെ മഹത്വത്തിന് വേണ്ടിയാണ് യഥാർത്ഥത്തിൽ നമ്മളെല്ലാം അവൻ്റെ സന്നിധിയിലേക്ക് ചേർന്ന് നിൽക്കേണ്ടത്. നമ്മുടെ ഭൗതികമായ പുരോഗതികളെയോ ഭൗതികമായ നന്മകളെയോ പ്രതിയല്ല യഥാർത്ഥത്തിൽ നാം അവനോട് ചേർന്ന് നിൽക്കേണ്ടത് എന്ന വലിയ പാഠം കൂടി കർത്താവ് ഇതിലൂടെ നമുക്ക് തരുന്നുണ്ട്. അതോടൊപ്പം നോക്കുക, ലൂക്കോസിൻ്റെ സുവിശേഷം അനുസരിച്ച് ആദ്യം ക്രിസ്തുവിൻ്റെ പിറവിയുമായി ബന്ധപ്പെട്ട് അടയാളം ലഭിക്കുന്നത് അട്ടിടയർക്കാണ് ആദ്യം അടയാളം ലഭിക്കുക. അലഞ്ഞു തിരിഞ്ഞ് ദേശാന്തരങ്ങളിലൂടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന അട്ടിടയർക്കടയാളം ലഭിക്കുന്നു. നോക്കുക, അതുകൊണ്ട് എല്ലാ സമൂഹത്തിൽ നിന്നും പരിത്യക്തനാക്കപ്പെട്ട, ബഹിഷ്കൃതനാക്കപ്പെട്ട, എല്ലാ ദുഃഖങ്ങളും അനുഭവിക്കുന്നവനാണ്. പിറവിയുടെ സന്തോഷം ആദ്യം അവൻ്റെ ഹൃദയത്തിൽ അടയാളമായി ലഭിക്കുക എന്നുകൂടി ഈ സംഭവം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് നീ എല്ലാവരിൽ നിന്നും ഒറ്റപ്പെടുന്നവനാണോ? നീ ജീവിതത്തിൻ്റെ അലച്ചിലുകളും ജീവിതത്തിൻ്റെ ദുഃഖങ്ങളും ഓർത്തിട്ട് ഏറെ വ്യാകുലപ്പെടുന്നവനാണോ? നിന്റെ ഉള്ളിലാണ് യഥാർത്ഥത്തിൽ ഈ പിറവി തിരുനാളിൻ്റെ നക്ഷത്രമെന്ന അടയാളം ആദ്യം ഉദിക്കേണ്ടത് എന്ന് ഞാൻ കരുതുകയാണ്. സഹോദരങ്ങളെ, വീണ്ടും മറ്റൊരു ചിന്ത കൂടി ഇവിടെ നമുക്ക് തരുന്നുണ്ട് മത്തായി സുവിശേഷകൻ. മത്തായി സുവിശേഷകൻ പറയുന്നതനുസരിച്ച് അവൻ്റെ മുമ്പിൽ നമസ്കരിച്ച ഈ ജ്ഞാനികൾ അവർ വന്ന വഴിയല്ല മടങ്ങിപ്പോവുക, വന്ന വഴിയല്ല മടങ്ങിപ്പോവുക. ആ വചനം നമ്മളിങ്ങനെയാണ് വായിക്കുക, അവർ മറ്റൊരു വഴിയായി മടങ്ങിപ്പോയി. തീർച്ചയായും സഹോദരങ്ങളെ, ഈ പിറവി തിരുനാളിൽ നാം ആലോചിക്കേണ്ട മറ്റൊരു ചിന്ത ഇതുതന്നെയാണ്. നാം ക്രിസ്തുവിനെ കണ്ടെത്തുന്നുവെങ്കിൽ ഇതുവരെ നടന്ന നാൾ വഴികളിലൂടെ നമുക്ക് നടക്കാനാവില്ല. തീർച്ചയായും നാം മറ്റൊരു വഴിയിലൂടെ മടങ്ങിപ്പോകേണ്ടവരാണ്. ഇതുവരെ നടന്നു വന്ന എൻ്റെ സ്വാർത്ഥതയുടെ, എൻ്റെ ഇഷ്ടങ്ങളുടെ, എൻ്റെ ഇച്ഛകളുടെ, എൻ്റെ കഴിഞ്ഞകാല പാപങ്ങളുടെ ആ ജീവിതത്തിൽ നിന്ന് മറ്റൊരു വഴിയിലേക്ക് നാം മടങ്ങിപ്പോകേണ്ടതുണ്ട്. പുതിയൊരു വഴിയിലൂടെ ക്രിസ്തുവിനെ ഉള്ളിൽ പേറുന്നവരായി ഒരു പുതുവഴി നാം വെട്ടി തുറക്കേണ്ടതുണ്ട്. ഞാനതിനെ ഇങ്ങനെ വ്യാഖ്യാനിക്കാനാണ് ഇഷ്ടപ്പെടുക.
സത്രങ്ങളെല്ലാം നഷ്ടപ്പെട്ട ജീവിതത്തിലെ സുരക്ഷിതത്വത്തിൻ്റെ സത്രങ്ങളെല്ലാം നഷ്ടപ്പെട്ട് നമുക്ക് ചുറ്റിലും നിൽക്കുന്ന വലിയൊരു സമൂഹമുണ്ട്. ആ സമൂഹത്തിൻ്റെ സങ്കടങ്ങളിലേക്ക് കൂടി ഒരു പുതുവഴി വെട്ടി കടന്നു ചെല്ലാൻ ഈ പിറവി തിരുനാൾ നമുക്ക് മുഖാന്തിരമായി മാറണം. അതായിരിക്കട്ടെ, നീ നടന്നു വന്ന ഇതുവരെ നടന്നു വന്ന വഴികളിൽ നിന്ന് വേറിട്ട ഒരു പുതിയ വഴി കർത്താവ് കാണിച്ചു തരുന്നത് അത് തന്നെ ആയിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നാം ഒരുക്കിയ പുൽക്കൂടുകൾക്ക് മുമ്പിലിരുന്ന്, നാം തൂക്കിയ നക്ഷത്രവിളക്കുകൾക്ക് മുമ്പിലിരുന്ന് പിറവി തിരുനാളിന് വേണ്ടി നാം ഒരുങ്ങിക്കൊണ്ടിരിക്കവേ ഈ ധ്യാനചിന്തകൾ നമ്മുടെ ഉള്ളിലുണ്ടാകട്ടെ. പറഞ്ഞ കാര്യങ്ങളെ നമ്മളൊന്ന് ക്രോഡീകരിക്കാൻ ശ്രമിക്കുകയാണ്. നമ്മൾ കണ്ടു റോമാ സാമ്രാജ്യത്തിൻ്റെ ചരിത്രത്തിലെ വലിയൊരു സെൻസസിൻ്റെ കാനേഷുമാരിയുടെ പശ്ചാത്തലത്തിലാണ് ലൂക്കോസ് സുവിശേഷകൻ ക്രിസ്തുവിൻ്റെ പിറവിക്കഥ വിവരിക്കുന്നത്. ഈ പിറവിക്കഥയുമായി ബന്ധപ്പെട്ട് ഒന്നാമത് നാം പങ്കുവെച്ച് ജീവിതത്തിലെ സുരക്ഷിതത്തിൻ്റെ സത്രങ്ങളൊക്കെ നഷ്ടപ്പെട്ടവർക്കുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്തയാണ് ഈ ക്രിസ്തുമസ്. രണ്ടാമതായി നാം പറഞ്ഞു ഈ പിറവി തിരുനാൾ എന്ന് പറയുന്നത് എല്ലാ ഇപ്പോഴും നമ്മുടെ ഉൾത്തടങ്ങളിൽ കുടികൊള്ളുന്ന, നമ്മുടെ ഉള്ളിൽ തന്നെ പിറവി കൊള്ളുന്ന, നമ്മോടുകൂടെ എല്ലാ കാലവും ഇരിക്കുന്ന ഒരു ക്രിസ്തുവിൻ്റെ സാന്നിധ്യമാണ് ഈ പിറവി തിരുനാളിലൂടെ നാം തിരിച്ചറിയേണ്ടത്. മൂന്നാമതായി നാം കണ്ടു ജ്ഞാനികളായ പൗരസ്ത്യ ദേശത്തെ ജ്ഞാനികൾ ക്രിസ്തുവിനെ കുമ്പിട്ട് നമസ്കരിക്കുന്നു എന്നതിലൂടെ ഒരിക്കലും ആരും പിറക്കുന്നിടമോ ഒരുവൻ കിടക്കുന്നിടമോ ഒന്നുമല്ല അവൻ്റെ വില നിശ്ചയിക്കുക. അവൻ്റെ വില നിശ്ചയിക്കുന്നത് കർത്താവ് തന്നെയാണ് എന്ന് നാം കണ്ടു. നാലാമതായി നാം കണ്ടു ആട്ടിടയന്മാർക്ക് സന്ദേശം ലഭിക്കുന്നു എന്നതിലൂടെ, ക്രിസ്തുവിൻ്റെ പിറവി ആദ്യമായി ആട്ടിടയന്മാർ തിരിച്ചറിയുന്നു എന്നതിലൂടെ, അനവധി ദുഃഖം അനുഭവിച്ച് ജീവിതത്തിൻ്റെ അലച്ചിലുകൾ ഒരു കടുത്ത വിഷമായി നിൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നുവെങ്കിൽ നിൻ്റെ ഉള്ളിലാണ് പിറവി തിരുനാളിൻ്റെ ഈശോ പിറക്കേണ്ടത് എന്ന സന്ദേശമാണ് നാലാമതായി നാം കേട്ടത്. അഞ്ചാമതായി നാം കണ്ടു സഹോദരങ്ങളെ, നാം തൂക്കിയ നക്ഷത്രവിളക്കുകൾക്ക് കീഴേ, നാം ഒരുക്കിയ പുൽക്കൂടുകൾക്ക് കീഴേ ഇരുന്ന് ഈ പിറവി തിരുനാളിന് വേണ്ടി ഒരുങ്ങുമ്പോൾ നാം ഇതുവരെ നടന്നു വന്ന വഴികളെല്ലാം ഉപേക്ഷിച്ചിട്ട് പുതിയൊരു വഴിയിലൂടെ, അവൻ നമ്മോടൊപ്പമുള്ള ഒരു വഴിയിലൂടെ, സമൂഹത്തിൽ ക്രിസ്തുവിൻ്റെ സാന്നിധ്യമായി ക്രിസ്തുവിൻ്റെ സാക്ഷ്യമായി മാറുന്ന ഒരു പുതിയ വഴിയിലൂടെ നാം മടങ്ങിപ്പോകേണ്ടതുണ്ട് ഈ പിറവി തിരുനാളിൽ എന്ന് നാം കേട്ടു. എല്ലാവർക്കും മംഗളകരമായ ഒരു ക്രിസ്തുമസ് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ